ഇന്നത്തെ നമ്മുടെ റെസിപ്പി വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന വളരെ രുചികരമായിട്ടുള്ള എഗ് സാൻഡ്വിച്ച് ആണ്. അപ്പം നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഈ ഒരു റെസിപ്പി എങ്ങനെയാണ് ചെയ്തെടുക്കുന്നത് നോക്കാം. അതിനായിട്ട് ആദ്യം നമുക്ക് വേണ്ടുന്നത് മുട്ടയാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് മുട്ട പുഴുങ്ങി തോടൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഈ ഒരു ബൗളിലേക്ക് ഇട്ടുകൊടുക്കാം. ഇനി നമുക്കിതൊരു ഫോർക്ക് കൊണ്ടോ അല്ലെങ്കിൽ സ്പൂൺ കൊണ്ടോ നല്ലപോലെ ഒന്ന് ഉടച്ചെടുക്കണം. നമുക്ക് എത്ര സാൻഡ്വിച്ച് വേണമോ അതിനനുസരിച്ച് മുട്ടയുടെ അടവിലൊക്കെ മാറ്റം വരുത്താവുന്നതാണ്. ഇപ്പോൾ രണ്ട് മുട്ടയും നമ്മൾ നല്ലപോലെ ഇങ്ങനെ ഒന്ന് ഉടച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മയോനൈസ് ആണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ടേബിൾ സ്പൂൺ മയോനൈസ് എടുത്തിട്ടുണ്ട്. അതുകൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മയോനൈസിൻ്റെ അളവൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് കൂട്ടിയും കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. ഇതിൻ്റെ കൂടെ കാൽ ടീസ്പൂൺ കുരുമുളക് പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഇതുപോലുള്ള റെസിപ്പികൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി അറിയിക്കാനും മറക്കല്ലേ. ഇതിപ്പോൾ ഇവിടെ നല്ലപോലെ ഇങ്ങനൊന്ന് മിക്സ് ചെയ്ത് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണുന്നത് ബ്രെഡാണ്. നമുക്ക് എത്ര സാൻഡ്വിച്ച് വേണമോ അതിനനുസരിച്ച് ബ്രെഡ് എടുക്കാവുന്നതാണ്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് ബ്രെഡാണ് എടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് ഈ ബ്രെഡിനെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റാം. ഇപ്പോൾ ഈ രണ്ട് ബ്രെഡിൻ്റെ നാല് സൈഡും ഒന്ന് കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ മുകളിലേക്ക് നമ്മളിവിടെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന മുട്ടയുടെ മിക്സ് ചേർത്ത് കൊടുക്കാം. ഈ മുകൾ ഭാഗം മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ നമുക്ക് നല്ലപോലെ ഈ ഒരു മിക്സ് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കണം. ഇനി നമുക്ക് ഈ ഒരു ബ്രെഡിന് മുകളിലേക്ക് ഒരു ടീസ്പൂൺ ടൊമാറ്റോ സോസ് കൂടി ഇങ്ങനെ ഒന്ന് തേച്ച് കൊടുക്കാം. ഇനി ഈ ഒരു ബ്രെഡ് നമുക്ക് ഇതിന് മുകളിലേക്ക് ഇങ്ങനെ ഒന്ന് വെച്ച് കൊടുക്കാം. അങ്ങനെ നമ്മുടെ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അതുപോലെ തന്നെ വളരെ പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാവുന്ന എഗ് സാൻഡ്വിച്ച് ഇവിടെ റെഡി ആയിട്ടുണ്ട്.